السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, മുതഅല്ലിമുകൾ, മുഅ്മിനീങ്ങൾ, ഈ മഹത്തായ മജ്ലിസിൽ സംബന്ധിച്ച മഹാനായ തങ്ങൾ ഉസ്താദിൻ്റെ മുഹിബീങ്ങൾ, അള്ളാഹു നമ്മുടെ സംഗമം കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ മഹബ്ബത്ത് വെച്ചു എന്നതിൻ്റെ വ്യക്തമായ ആയാത്തുകളാണ് ശൈഖുനയുടെ ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന ഓരോ സെഷനുകളും ഇവിടെ നമ്മൾ അറിയിച്ചു തരുന്നത്. തങ്ങൾ ഉസ്താദിൻ്റെ മുഹിബ്ബീങ്ങളായ ആളുകൾ നമ്മളൊന്നും അറിയാത്ത, നമ്മളൊന്നും ഒന്നുമല്ല അവിടുത്തെ തിരുഹളറത്തിൽ, ആ രൂപത്തിൽ ആത്മാർത്ഥമായ ഒരു മഹബ്ബത്ത് തങ്ങൾ ഉസ്താദ് ഇങ്ങോട്ട് നൽകിയതിൻ്റെ പ്രതിഫലനമാണ് ഈ ഓരോ ദിവസങ്ങളിലും ഇവിടെ തടിച്ചുകൂടിയ ജനസമുച്ചയം നമ്മളെ വിളിച്ചു പറയുന്നത്. അൽഹംദുലില്ലാ, വിട പറഞ്ഞിട്ട് മൂന്നാമത്തെ ആണ്ട് നടക്കുന്ന ഈ സമയം കുറേ പഴക്കമുള്ള ഒരു ഉറൂസ് പോലെ പലരും പറയുകയാണ്, ഞങ്ങൾക്കിവിടെ വന്നാൽ അനുഭവപ്പെടുകയാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹാനെ മഹബ്ബത്ത് വെച്ച് കഴിഞ്ഞാൽ അതാദ്യം അറിയിക്കുന്നത് വാനലോകത്താണ്. മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് അക്കാര്യം പറയുകയും വാനലോകത്തെ അൽ മലഉൽ അലയാകുന്ന മാലാഖമാരോട് അത് പ്രഖ്യാപിക്കുകയും ശേഷം ഭൂമി ലോകത്ത് ഇറങ്ങി വന്നുകൊണ്ടൊരു പ്രഖ്യാപനം നടത്തുകയും ഫയൂലഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, വലിയൊരു സ്വീകാര്യത അള്ളാഹു തആല ഭൂമി ലോകത്ത് ആ മഹാന് നൽകുമെന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. അത് അന്യർത്ഥമാകുന്ന ഒരു നേതൃത്വമാണ് നമ്മുടെ മുമ്പിൽ അന്തിയുറങ്ങുന്നത്. ഞാൻ നീട്ടുന്നില്ല, ഒരുപാട് നേതാക്കൾ നമുക്കിവിടെ സംസാരിക്കാനും ആശീർവദിക്കാനുമുണ്ട്. നാലാമത്തെ ദിവസമായ സമാപന ദിവസമായ ഇന്ന് മലഹറിൻ്റെ സ്വലാത്തും ഉറൂസിൻ്റെ സമാപനവും സംഗമിക്കുന്ന ഒരു വേദിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ തുടക്കം മുതൽ ഇതേവരെ അവസാനം വരെ വളരെയധികം ഇതിനു വേണ്ടി ഓടി നടന്നവർ, കഷ്ടപ്പെട്ടവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, വളണ്ടിയേഴ്സ് അടക്കമുള്ള എല്ലാവരും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് ഈ മഹത്തായ സമാപന വേദിയിൽ ഇൻഷാ അല്ലാ നമുക്ക് പ്രാർത്ഥന നടത്തുന്നത് സമസ്തയുടെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട അലി ബാഫക്കി തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അതുപോലെ ഈ മഹത്തായ സമാപന വേദിയിലെ അധ്യക്ഷ പീഠം അലങ്കരിക്കുന്ന ഉസ്താദുൽ അസാതീദ്, സമസ്തയുടെ ഉപാധ്യക്ഷൻ താജുശരിയ അലിക്കുസ്താവറുകൾ, അള്ളാഹു തലാഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അല്പസമയത്തിന് ശേഷം ഇവിടേക്ക് എത്തും. അതുപോലെ ഈ മഹത്തായ വേദിയിൽ നമുക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സക്കാഫി ഉസ്താദ് അവറുകൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ, ഈ മഹത്തായ ഉറൂസിന് വേണ്ടി മക്കത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് തിരിച്ച്, ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാനുള്ളതാണ്. അവിടെ നിന്നൊക്കെ തങ്ങൾ ഉസ്താദിനോടുള്ള ആ മഹബ്ബത്തും ബന്ധവുമാണ് ഇതൊക്കെ നമുക്ക് അറിയിച്ചു തരുന്നത്. ഉറൂസിന് വേണ്ടി ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം ടിക്കറ്റ് എടുത്ത് വന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ
തങ്ങൾ ഉസ്താദിൻ്റെ മദത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാല്ലാ നമ്മുടെ ഈ മഹത്തായ സലാത്ത് മജ്ലിസിനും കൂട്ടുപ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകുന്ന ബദറുസാദ ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദ് അവർകൾ ഇൻഷാല്ലാ അല്പസമയത്തിന് ശേഷം ഇവിടെ എത്തും. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാൻ തങ്ങൾ ഉസ്താദിൻ്റെ ഏക മകൻ സയ്യിദ് ഷഹീറുൽ ബുഖാരി തങ്ങൾ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ മഹത്തായ സമാപന പരിപാടിക്ക് സിയാറത്ത് നൽകി നേതൃത്വം നൽകിയ സ്വാഗത സംഘം ചെയർമാൻ എസ് ഒ എസ് കാസർഗോഡ് ജില്ല പ്രസിഡൻ്റ് പഞ്ചിക്കൽ ആറ്റക്കോയത്തങ്ങൾ ബാഹസൻ, അതുപോലെ തന്നെ ഈ മഹത്തായ വേദിയെ ധന്യമാക്കി നമുക്കറിയാം മലഹറിൻ്റെ ഒരാളായി നമ്മുടെ ഏത് പരിപാടികളിലും പ്രത്യേകിച്ച് തങ്ങൾ ഉസ്താദിൻ്റെ ഉറൂസ് പരിപാടികളിൽ എത്ര ദിവസം നീണ്ടു നിന്ന പരിപാടിയാണെങ്കിലും ഫസ്റ്റ് ഉറൂസ് 9 ദിവസം നീണ്ടു നിന്ന പരിപാടിയായിരുന്നു. ആ 9 ദിവസങ്ങളിലും ഒരു ധന്യ സാന്നിധ്യമായി മഹാനായ നമ്മുടെ ഉസ്താദും കൂടിയായ സാലിഹ് ഉസ്താദ് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഈ മഹത്തായ വേദിയെ ധന്യമാക്കി നമുക്ക് ആശീർവാദങ്ങൾ നൽകുന്ന മുഹിമാത്തിൻ്റെ സാരഥി ബഹുമാനപ്പെട്ട ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കെ സി റോഡ് ഹുസൈൻ സയ്യിദ് ഉസ്താദ് അവറുകൾ തുടങ്ങി ധാരാളം ധന്യ വ്യക്തിത്വങ്ങൾ മഹാനായ തങ്ങൾ ഉസ്താദിൻ്റെ സാഡുവായ ആറ്റക്കോയത്തങ്ങൾ അൽ ഷാഹിർ ഫറൂഖ്, ബഹുമാനപ്പെട്ട സയ്യിദ് മുനീറുല്ലാഹ് ദൽ തങ്ങൾ, അതുപോലെ തന്നെ അൽബിഷാറയുടെ സാരഥി ബഹുമാനപ്പെട്ട മൂസൽ മദനി തുടങ്ങി ധാരാളം പണ്ഡിതന്മാരും സാദാത്തുക്കളും ഉമറാക്കളും, ബഹുമാനപ്പെട്ട യൂസുഫ് ഹാജി അടക്കമുള്ള തങ്ങൾ ഉസ്താദിൻ്റെ വലിയ മുഹിബായ അസുഖമുള്ള അനാരോഗ്യമൊന്നും വകവെക്കാതെ ഈ മഹത്തായ ഉറൂസിന് വേണ്ടി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇന്ന് നമ്മുടെ വേദിയിൽ ധന്യമായി നമുക്ക് അനുഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട ഉമറാക്കൾ, അതുപോലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയ മുതഅല്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ തങ്ങൾ ഉസ്താദിൻ്റെ മുഹിബ്ബീങ്ങൾ, ഇവിടെ സ്റ്റേജിയുടെ സൈഡിൽ നമുക്കറിയാം ആംബുലൻസിൽ വിശ്രമിച്ചുകൊണ്ട് ഈ പരിപാടികൾ മുഴുവനും വീക്ഷിക്കുകയും അതേസമയം ഓൺലൈനിലൂടെ നമ്മുടെ വിവിധ ലോകങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന അന്തു പൊയ്യത്തുവയിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ്. നമ്മൾ നല്ല ആരോഗ്യമുള്ളവരാണ്, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടും അന്തുവിൻ്റെ അത്ര ഒരു ദീനീ പ്രചരണം നടത്താൻ സാധുക്കളായ എന്നെപ്പോലുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഒരുപാട് വ്യക്തിത്വങ്ങൾ കർണാടകയിലും കേരളത്തിലെയും വിവിധ ദിക്കുകളിൽ നിന്ന് ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉറൂസിന് വേണ്ടി മാത്രം സംബന്ധിക്കാൻ വന്ന ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട്. ഹുബ്ലിയിൽ നിന്ന് ഒരു വണ്ടി ആളുകൾ ഇന്ന് ഇവിടെ എത്തിയപ്പോൾ അവർ പറയാണ്, എത്തി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം മുമ്പ് തന്നെ വരണം, ഇനി ഒരു ബസ്സായിട്ടാണ്, 2-3 ബസ് വിളിച്ചുകൊണ്ട് ഇൻഷാല്ലാ അടുത്ത ഉറൂസിന് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ദൂരദിക്ക് ഹുബ്ലിയിൽ നിന്ന് ഒരു ചെറിയ വാഹനത്തിൽ ആളുകൾ ഇവിടെ എത്തിയ സന്തോഷമോടെ അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ, ഞാൻ സ്വാഗതം നീട്ടുന്നില്ല, എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹത്തായ സമാപന വേദിയിൽ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അവറുകൾ വരുമെന്ന് അറിയിച്ചിരുന്നു. ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ഇങ്ങോട്ട് വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ദുബായിൽ അത്യാവശ്യമായ ഒരു പരിപാടിയിൽ സംബന്ധിക്കാനുള്ളതുകൊണ്ട് നേരെ അങ്ങോട്ട് തിരിച്ചതാണ്. ഇന്ന് അവിടെ പ്രത്യേകമായ പ്രോഗ്രാം നടക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാല്ലാ ഇടയ്ക്ക് വെച്ച് സംസാരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇൻഷാല്ലാ ഉദ്ഘാടനത്തിനും അധ്യക്ഷത്തിനുമൊക്കെ ബഹുമാനപ്പെട്ട അലിക്കുഞ്ഞ് ഉസ്താദ് അവറുകളും അതുപോലെ തന്നെ കുമ്പോൽ തങ്ങൾ അവറുകളൊക്കെ ഇവിടെ എത്തും. അതിന് മുമ്പ് നമ്മുടെ നേതാക്കൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് 2 വാക്ക് നമ്മളോട് സംസാരിക്കും. ബഹുമാനപ്പെട്ട നമ്മുടെ
സ്വാഗത സംഘം ചെയർമാൻ പഞ്ചിക്കൽ തങ്ങൾ അവരെ ആദരപൂർവം ആശംസക്ക് വേണ്ടി ക്ഷണിക്കുന്നു.